ഇന്നെന്താ മൊറൊക്കെ ആയിട്ട് സാധനം ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പൊ പോകും അതുകൂടെ. ഓക്കെ, അപ്പം ഇന്നെന്താ പരിപാടി? ഇന്നത്തെ പരിപാടിയാണ് ഇന്നത്തെ പരിപാടിയാണ് പറമ്പില് ചീര പറിച്ച് കറി വെക്കുന്നത്. ഇത് ചീരയല്ലല്ലോ, ഇതാണ് പാലക് ചീര. പറിക്കട്ടെ? യെസ്. നമ്മളീ തോട്ടത്തിലെ പ്രത്യേകത എവിടെ ഏത് ചെടിയുടെ ഇടയിലുണ്ടാവും ഒരാള് തക്കാളി. ഇതെവിടെയുണ്ട്. തക്കാളി ഫുള്ള് ഇവിടെയാ, മൊത്തം തക്കാളി. ഇതൊക്കെ തക്കാളിയാ. കുറച്ച് നാൾ കഴിഞ്ഞാൽ ഫുള്ള് ഇനി എല്ലാത്തിനും തക്കാളി, എല്ലാ കറിയിലും തക്കാളി. തക്കാളി മറച്ചും തിരിച്ചൊക്കെ ഇടും. പിന്നെ വേറെ ഒരാളുണ്ട് അതുപോലെ, ഈ ചീര അതും എല്ലായിടത്തും വരും. ഞാനും ഉണ്ടെന്ന് പറഞ്ഞ് പൊന്തി വരും. എന്നാ തുടങ്ങാം. നമ്മളിപ്പോ തന്തൂരി റൊട്ടി കൊണ്ട് ആട്ട കൊണ്ട് തന്തൂരി റൊട്ടി ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിന് നമ്മൾ എന്ത് ചെയ്തു, 2 കപ്പ് ആട്ടമാവ് എടുത്തിട്ടുണ്ട്. മറ്റേ ബ്രൗൺ ഷുഗർ കുറച്ചിട്ടിട്ടുണ്ട്, 1 സ്പൂൺ ഉണ്ട്. അത് ഇനി നമുക്ക് ബ്രൗൺ ഷുഗർ തന്നെ. അതെ, അപ്പൊ ഇനി പൗഡർ വേണം, ബേക്കിംഗ് പൗഡർ വേണം. ഇതാകുമ്പോ ഹാഫ് മതി. ഞാൻ ടീസ്പൂൺ ആണ് ഉദ്ദേശിച്ചത്. ഇതിനകത്ത് കേറുന്നില്ല. ബ്രൗൺ ഷുഗർ തന്നെയാണ്. കുറച്ചുകൂടി അങ്ങോട്ട് പോയുള്ളൂ, ഇങ്ങോട്ട് വന്നില്ല. അങ്ങനെ മതിയോ? ഓക്കെ, അത് മതി. ബേക്കിംഗ് പൗഡർ ഇട്ടു. ഇനി ബേക്കിംഗ് സോഡ വേണം, 1/4. 1/4. ഓക്കെ. ഇനി തൈര് ഒഴിക്കണം. തൈര്, അത് ഉപ്പിടണം. 1 കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഫ്രഷ് തൈര്. ഉപ്പിടണം. ഉപ്പ് എടുത്തുകൊണ്ട് വരാം. ഉപ്പിടട്ടെ? അതെ, പിന്നെ ഈ പാലക്ക് വീട്ടിൽ തന്നെ, കാരണം പനീർ വീട്ടിൽ തന്നെയാണോ? എന്നാ ചേച്ചി അത് വീട്ടിലുണ്ടാക്കട്ടെ. എനിക്കറിയാം നിങ്ങൾ ഇങ്ങനെ പറയുന്നത്, അതുകൊണ്ട് ഞാൻ ഇന്നലെ രാത്രി തന്നെ വാങ്ങിച്ചു. ഫ്രഷ് ഞാൻ തന്നെ ഉണ്ടാക്കി പാക്കേജ് ചെയ്തോ. കുടക്കി നന്നായി കുടക്കി അല്ല കഴിക്കുന്നത്. അത് ഞാൻ കഴിച്ചോളാം. ചേച്ചി പനീർ ഉണ്ടാക്കി കഴിഞ്ഞെങ്കിൽ ഇല കഴിക്കുവോ? കുടിയാ നന്നായി കഴിച്ചോ. ഇലയെ നമുക്ക് മാറ്റിയെടുക്കാം. ഇത് വെള്ളം തിളച്ചിട്ടുണ്ട്. ഉപ്പിട്ട വെള്ളമാണ്. നമുക്ക് ഓരോന്നായിട്ട് ഇട്ടു. എല്ലാം ഇട്ടോ? വേണ്ട, ഓരോന്നായിട്ട്. ടേസ്റ്റ് എന്ത് വലിയതാണ്. ഇതിലാണെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് ധൈര്യമായിട്ട് ഇടാം. ചൂടുവെള്ളമായിട്ടുണ്ടോ? അല്ല, നമ്മുടെ ഇല്ലല്ലേ, വിഷമൊന്നും ഇല്ലല്ലോ. മറ്റേത് പേടിയല്ലേ എന്തൊക്കെയാണ്. സോപ്പും സ്ക്രബൊക്കെ ഇട്ടൊക്കെ എടുക്കണം. നമുക്ക് എല്ലാം ഇലയും അങ്ങോട്ട് വാട്ടിയെടുക്കണം. 2 മിനിറ്റ്സ്. വീണ്ടും വാട്ടാം. ചൂടുവെള്ളത്തിൽ നിന്ന് നമുക്ക് തിളച്ചതിന് ശേഷം നേരെ തണുത്ത വെള്ളത്തിലോട്ട് ഇടണം. നല്ല തണുത്ത വെള്ളത്തിലോട്ട് ഇട്ടാൽ അവന്റെ കളർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. കളറാണ് മെയിൻ. അതെ, എല്ലാരും ഓരോ സാധനം എടുത്താല് ചട്ടി ചൂടായിട്ട് ചേച്ചി എണ്ണ ഒഴിച്ചോ? എണ്ണല്ല, ബട്ടർ. നോർത്ത് ഇന്ത്യൻ ആയതുകൊണ്ട് ബട്ടർ കുടിക്കാം. മെയിനാണ് നോർത്ത് ഇന്ത്യയിലെ ഒഴിച്ചുവിടാൻ പറ്റാത്ത ഐറ്റം നമ്മുടെ ഹിമി, ജീരകം. ഈ ഒരു മണം വരും എന്റെ സാറേ. ആണ് നോർത്ത് ഇന്ത്യൻ. അന്നാ തീ കെട്ടുപോയി. ആരിപ്പോ തീ കെടുത്തി? മീഡിയം ഫ്ലെയിം ആക്കാൻ പോയതാ. ലോലന്മാരാ, അതുകൊണ്ട് പെട്ടെന്ന് കരിയും. ഇട്ടോളൂ. നെക്സ്റ്റ് ജിഞ്ചർ, ഇഞ്ചി വെളുത്തുള്ളി വലുതായിട്ട് മുറിച്ചും പുറഞ്ചും മുറിച്ചതാണ്. കാരണം മിക്സിയിലിട്ട് നമുക്ക് മണം വന്നു മോനെ, മണം വന്നു, ഫോണും വന്നു. ചേച്ചി ഇവർക്കൊരു ചെറിയ മുഖം വാടിയിട്ടുണ്ട്. തക്കാളി ഇട്ടോ? സങ്കടായി. തക്കാളി ഇട്ടോ? ഞാൻ അവന്റെ മുഖം വാട്ടാൻ മുട്ട. ബട്ടർ ഞാൻ കൊണ്ടുവന്ന് വെക്കട്ടെ കേട്ടോ. കൊണ്ടുവന്ന് വെക്കണേ.
മറ്റേ അച്ഛൻ പറഞ്ഞ കണ്ണിന് കണ്ണിന് കയം കാണിക്കരുത്. ഇത് പറഞ്ഞ പോലെ ചേച്ചിയുടെ ബട്ടർ കാണിക്കരുത്. ബട്ടർ ഉണ്ണിയ ഞാൻ മാത്രല്ല ചൂടായി ചൂടാറിയവരെല്ലാരെയും നമുക്ക് അകത്താക്കാം. അവരുടെ ചൂട് മാറി, ഫുഡിന്റെയും ചൂടൊക്കെ മാറി. അപ്പൊ ഈ ചൂടത്തിയുടെ കൂടെ ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. കുറച്ച് റിച്ച് ആക്കാനായിട്ട് ബട്ടർ, വീണ്ടും ബട്ടർ ഇടാനായിട്ട് ഓരോരോ ഒന്ന് ഇതിനിവിടെ വെച്ചോട്ടെ ചേച്ചി. അത് ഗാർണിഷ് ചെയ്യാൻ ഉപയോഗിക്കാം. നെയ്യിൽ ഫ്രൈ ചെയ്ത പനീറിനെ നമ്മൾ കോരി ഇവിടുത്തെ പനീർ ആയതുകൊണ്ട് കുഞ്ഞു ബേബി. അതെ, ആയൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. വേണ്ടേ നമ്മളായിട്ട് വീണ്ടും ബട്ടർ ഇടുന്നു, ഇളക്കുന്നു. ഇനി മഞ്ഞൾ തൂകാം, മഞ്ഞൾ തൂകാം, വീണ്ടും ഇളക്കാം, കാശ്മീരി തൂകാം, ഇളക്കാം, ജീരകപ്പൊടിയും തൂകാം, ഇളക്കാം, മല്ലിപ്പൊടിയും തൂകാം, ഇളക്കാം. ഇവര് ഭയങ്കര ലോലന്മാരാട്ടോ. പെട്ടെന്ന് ഇവിടെ മുഖം ആട് ഭയങ്കരമായിട്ട് കരിയും. ഒഴിക്കട്ടെ? ഇട്ടോളൂ, ഈ കളർഫുൾ ആകാൻ. കളറ് കയ്യെ ചടിച്ചോ? ചേച്ചി എന്നാ കുറച്ച് ഫ്രഷ് ക്രീം ഒഴിക്കട്ടെ? അല്ല, ഈ സ്മോക്ക് ചേച്ചി ഇവിടെ കൊടുത്തേക്കുന്നതാണ്, ഇതിനു വേണ്ടി സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മള് പണ്ട് ആരോ പറഞ്ഞ പോലെ ഫുൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഫുൾ പുക, ആരും കാണാൻ പാടില്ല. ഇപ്പുറത്ത് ചോറിന്റെ പുക, ഇപ്പുറത്ത് പയറിന്റെ പുക. കുറച്ച് ഗരം മസാലയുടെ പുക എടുത്തേ. ഗരം മസാല ഉപ്പാണ് വേണം. ഇതാണോ പനീർ ഇട്ടേ? പനീർ നമ്മൾ ഇട്ടു. പക്ഷെ പനീർ ഇടുന്നതിന്റെ കോൺസെൻട്രേഷനിൽ വീഡിയോ ഓൺ ചെയ്യാൻ മറന്നുപോയി. അതുകൊണ്ട് പനീർ ഇട്ടിട്ട് ഇളക്കി. കാരണം പനീറിലേക്കായിരുന്നു എല്ലാ ശ്രദ്ധയും എന്റെ. ഫ്രഷ് ക്രീം ഒഴിക്കട്ടെ ചേച്ചി? ഒഴിച്ചോളവും. ആർട്ടാണ് കേട്ടോ. ലാസ്റ്റ് ബട്ടർ വീണ്ടും. എന്തെങ്കിലും ഹെൽപ്പ് വേണോ ചേട്ടാ? അപ്പനെ കയറി ഔസേട്ടാന്ന് വിളിക്കുന്ന കാലാച്ചാത്. എന്നിട്ട് ഒന്നും കൂടി ഇങ്ങോട്ട് പെരട്ടെ. ചപ്പാത്തി പലക ഒന്നും വേണ്ട അച്ഛാ? ഞാൻ അത് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുന്നു. റെഡിയായി വരുന്നു. വെള്ളം ഓക്കെ. വെള്ളമുള്ള ഭാഗം എടുത്ത് ചട്ടിയിലോട്ട് ഇട്ടു. മടക്കുന്ന ഓർത്തൊക്കെ ഉള്ള ഒന്ന് തേച്ച് വൃത്തിയാക്കണം. ആരാ അവിടെ കാവല് വെക്കുക? കൊള്ള വരുന്നുണ്ടോ? അല്ല, കൊള്ള വരുന്നുണ്ടോ? ഞാൻ നിന്നോളാം. കൊമ്മള വരുന്നുണ്ടോ അച്ഛാ? തന്തൂരി റൊട്ടി. ഇതാണ് നമ്മുടെ തന്തൂർ. ഇതാണ് ഞങ്ങളുടെ സന്തൂർ ഡെഡ്. വെക്കട്ടെ? ഇതാണോ അട്ടറി ബട്ടറി റൊട്ടി? പ്ലേറ്റ് എടുക്കട്ടെ? ഇട്ടോളൂ. ഇനി നമുക്ക് ഇനി നമ്മുടെ പാലക് പനീർ കോരിട്ടോളൂ. കോരി എടുത്തിട്ടോളൂ. ഓക്കെ. വായിൽ വെള്ളം വരുന്നുണ്ടോ? പനീർ ഒട്ടും കുറയ്ക്കണ്ട അല്ലേ? ബട്ടർ ഇത്തിരി കൂടിയാലും പനീർ ഒട്ടും കുറയ്ക്കണ്ട. അച്ഛൻ ഞങ്ങളുടെ പനീർ എങ്ങനെ ഉണ്ടെന്ന് പറയണേ. അച്ഛൻ്റെ റൊട്ടി അടിപൊളി. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാട്ടോ നമുക്ക്. പാലക്ക് കഴിയണ വരെ നമുക്ക് ഇതന്നെ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അച്ഛൻ അടിപൊളി. അച്ഛൻ ഞങ്ങളുടെ നല്ല അടിപൊളി എന്ന് പറയും.
പനീർ സൂപ്പർ ആയിട്ടുണ്ട്. ഞാൻ റൊട്ടിന്ന് തന്നെ പറയില്ല. അമ്മയ്ക്ക് ഇത്തിരി കൊടുക്കാതെ. അമ്മ പെട്ടെന്ന് വാ, നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങോട്ട് വായ വേഗം മലയും കൂടെ തീർന്നു പോകും. അമ്മ അച്ഛൻ ഉണ്ടാക്കിയ റൊട്ടിയാ, ഇത് ഞങ്ങൾ ഉണ്ടാക്കിയ പനീർ. ഒന്ന് നോക്ക്, എന്നിട്ട് മറുപടി സൂപ്പറായില്ലേ? അമ്പോ, അപ്പൊ ഇതൊക്കെ റൊട്ടിക്ക് ഉണ്ടാക്കിയത് എനിക്ക് നാട്ടിൽ ഇതുവരെ. ഇതൊക്കെ കയ്യിലുണ്ട്, കരിഞ്ഞ് കൊരഞ്ഞിരിക്കുന്നു നമ്മള്. അതുകൊണ്ട് തന്നെ മറ്റേ ഇതും അധികം കരിക്കാൻ ഞാൻ നമ്മൾ തന്നെ കരിഞ്ഞിരിക്കുകയാണ്. നമ്മള് തന്നെ വീഡിയോയിൽ നമ്മള് കരിഞ്ഞിരിക്കുക, അതുകൊണ്ട് ഇനി ഇതും കരിക്കണ്ടാന്ന്.